ഇപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കിടക്കുകയാണ്, ഓണം ഉണ്ണുക. ചിലപ്പോ കുറെ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോ ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നമ്മള് പ്രിയയുടെ ഒപ്പമാണ് ഓണം ഉണ്ണാൻ. പ്രിയക്കാണെങ്കിലും മറ്റേ ഭക്ഷണത്തിനോടുള്ള ഒരു താല്പര്യത്തെ കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അപ്പോ എന്തായാലും അപ്പോ പ്രിയയുടെ ഒപ്പമാണ് പ്രേക്ഷകരെ നമ്മൾ ഓണം ഉണ്ണാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കൊട്ടേക്കാട്, പാലക്കാടുള്ള കൊട്ടേക്കാടാണ് പ്രിയയുള്ളത്, ഒരു വീട്ടിലുണ്ട്. പ്രിയ, എന്തായി അവിടുത്തെ ഓണസദ്യ, ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞോ? ശാലിനി, കൊട്ടേക്കാട്ട് ഒരു കർഷക കുടുംബത്തിലാണുള്ളത്. നിറയെ പശുക്കളും പാടവും ഒക്കെ ഉള്ള വീടാണ്. പരമ്പരാഗത രീതിയിൽ ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇവിടെ എന്താ വെച്ചാൽ ഈ മാവേലിയെ വെച്ചിട്ടുണ്ട്, മൺ രൂപത്തിൽ മാവേലിയെ മണ്ണുകൊണ്ട് കുഴച്ചു വെച്ച മാവേലിയാണ്. ഈ മാവേലിക്ക് ഭക്ഷണം നൽകിയ ശേഷമാണ് ഈ വീട്ടുകാരൊക്കെ ഓണസദ്യ കഴിക്കാനിരിക്കുന്നത്. ഇവിടെ ഒന്നും പുറത്തുനിന്ന് ഒരാളെ കാണാനില്ല, കാണാതിരിക്കുന്നതെന്ന് പറയുന്നില്ല. അവരൊക്കെ പ്രധാന പരിപാടിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ അങ്ങോട്ടേക്ക് പോവാം. രാജേഷ് തകഴി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അകത്തേക്ക് പോവാം എന്ന് തോന്നുന്നു. നിങ്ങൾ കഴിക്കണില്ല? ചേച്ചിമാരാദ്യം കഴിക്കട്ടെ, ചേച്ചിമാരാദ്യം കഴിക്കട്ടെ. അതാണ് സാധാരണ നമ്മള് കാണാറുണ്ട്, എല്ലാ വീട്ടിലും അച്ഛന്മാരും മക്കളൊക്കെ അങ്ങനെ നിരന്നിരിക്കും. അമ്മമാര് വിളമ്പണ പരിപാടിയാണ് ഉണ്ടാവാറ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അമ്മമാരൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നു, മക്കള് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. അതെന്താ അങ്ങനെ അങ്ങനെ തീരുമാനിച്ചത്? എന്താ അതങ്ങനെയാണ്, അതങ്ങനെയാണ്. ഇപ്പൊ പുതിയ കാലം മാറിയല്ലേ, അപ്പൊ മാറി അമ്മമാർ ഉണ്ണട്ടെ, മക്കൾ വിളമ്പട്ടെ. അതാണ് ഈ ഓണത്തിന് നൽകുന്ന, മക്കൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അതെ, അമ്മമാരൊക്കെ നിരന്ന് നിരന്നിരുന്ന്, ചേച്ചി ചമ്മറും പടിഞ്ഞിരുന്ന് ഭക്ഷണം കഴിച്ച വലിയ ശീലല്ലേ തോന്നുന്നു. ആ ശീലൊക്കെ മാറി മലയാളിയുടെ അല്ലേ. പക്ഷെ ഇന്ന് പ്രത്യേക ഈ ഒരു ദിവസമായിട്ട് എല്ലാരും ഈ പുൽപ്പായൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു അല്ലേ? അതെ, അതെ, നാടൻ രീതിയാണ് ഇങ്ങനെ കഴിക്കുന്നതാണ് കേരളീയർക്ക് ഏറ്റവും പ്രധാനം. അപ്പൊ അതിന്റെ ഒരു സംശയം ചോദിച്ചു, ബാക്കി എല്ലാരും നല്ല കേരള ഭക്ഷണം, ചേച്ചി മാത്രം ഉണ്ടോ നൈറ്റ് ഇട്ട്? അല്ല, എനിക്ക് പൊതുവെ സാരി ഉടുക്കുന്നതിൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് തന്നെ ഇട്ടത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളീയ സ്ത്രീകളുടെ ഒരു ദേശീയ വേഷം കൂടിയാണല്ലോ നൈറ്റിയില്, എല്ലാരും നൈറ്റ് ഇട്ട്. ആ, നൈറ്റ് ചെയ്യുമ്പോ ഒന്നും കൂടി സൗകര്യമാണല്ലോ നടക്കാനും എല്ലാ കാര്യങ്ങൾക്കും, അതിന് വേണ്ടിട്ടാ. ഇത് മട്ടരിയാണോ? പാലക്കാടൻ മട്ട, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ. ചേച്ചി എന്തൊക്കെയാ സദ്യക്ക് പ്രധാനമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? സാമ്പാറ്, രസം, കൂട്ടുകറി, അവിയല്, പയറുപ്പേരി, പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ട്, പപ്പടം ഉണ്ട്, മോരുണ്ട്. എന്തൊക്കെയാ പായസം? പായസം സേമിയുണ്ട്, ഗോതമ്പുണ്ട്, രണ്ട് പായസം ഉണ്ട്. അബ്ജോദ ശാലിനി, ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഈ പഴനൂർക്കില്ലേ, ഈ പഴനൂർക്ക് നമ്മുടെ കുട്ടിക്കാലത്തിന്റെ ഒരു ഓർമ്മയാണ് ഓണം എന്ന് പറഞ്ഞാൽ. ഈ പഴനൂർക്കിന്റെയും പപ്പടത്തിന്റെ ഒരു മണമാണ്. കാരണം അത്തം മുതൽ രാവിലെ മുതൽ പ്രാതൽ മുതൽ മൂന്ന് നേരം വെച്ചാൽ മൂന്ന് നേരം നമുക്ക് ഈ പഴനൂർക്ക കിട്ടുക. ചേട്ടാ, എന്താണ് ഓണത്തിന്റെ വിശേഷം? ഓണം പറഞ്ഞെങ്കിൽ ഈ മറ്റേ ഒരു കേരളീയർക്ക് മറ്റേ ഏറ്റവും വലിയ ഒരു പ്രധാനമാണ് ഈ മറ്റേ ഓണം ഉത്തരാടം. നമ്മൾ ഈ കർഷകരാണല്ലോ പാലക്കാട്ടെ, സാധാരണ ചിങ്ങസമയത്തൊക്കെ കൊയ്ത്ത് കഴിയാറുണ്ട്, ഇപ്പോഴും കൊയ്ത്ത് കഴിയാത്ത പാടങ്ങളാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ മാറി, കാലാവസ്ഥ മാറിയ കാരണം മഴന്റെ ഇതിനൊക്കെ നോക്കുമ്പോഴേക്കും ഇപ്പൊ രണ്ടു മാസം വൈകി. അല്ലാ ടൈമിൽ പുത്തിരി ഉണ്ടെന്നതാണ്. ചിങ്ങക്കൊയ്ത്ത് പറയുന്നത് കന്നിക്കൊയ്ത്തായി മാറും. ആ, കന്നിക്കൊയ്ത്തും അല്ലാത്തില്ല, ആ മാസത്തിന്റെ അറ്റം വരെ എത്തി. ആ, അങ്ങനെയായി. പിന്നെ അതുമാതിരി തന്നെ നമ്മളിത് മട്ടേരി, നമ്മള് കൃഷി ഉൽപ്പാദിച്ചിട്ട് അതിലുണ്ടാക്കിയ സാധനങ്ങൾ തരല്ലോ. ആ മാതിരി വെണ്ടയ്ക്ക, പയറ്, പഴം, ഇതൊക്കെ നാടൻ ഭക്ഷണങ്ങളാണ് ഇതില്. പിന്നെ ഇതിൽ വേസ്റ്റ് വരുന്ന എന്താണ് കേട്ട് കഴിഞ്ഞാൽ മറ്റേ ഇഞ്ചി, അതുമാതിരി വറമുളക്, മല്ലിപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാം. ബാക്കി എല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്താ, വളരെ അപൂർവമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തുനിന്ന് വേണ്ടോ? ഇതേ മക്കൾ കഴിച്ചിട്ടൊക്കെ ഇരിക്കുക, നല്ല പാട്ടുപാടാനുള്ള മൂഡിലാണോ മക്കള്? ഒന്ന് പഠിക്കോ, ഒന്ന് നോക്കണ്ട, പഠിക്കോ. പ്രിയ, ഓണം ഉണ്ണാൻ എവിടെയാണ് പോകുന്നത്? എരുമപ്പെട്ടിക്ക് ട്രിപ്പ് ഉണ്ടോ? ചേച്ചിമാരൊക്കെ കഴിച്ചിട്ട് കഴിക്കാച്ചിട്ടാണോ? അബ്ജോദ്, ഞാൻ വൈകിട്ടോട് കൂടി തൃശ്ശൂരിലെ നാട്ടിലെത്തു, അവിടെ അമ്മയുടെ അടുത്ത് പോയിട്ട് ഓണസദ്യ കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. ബ്യൂറോയിലെ മറ്റുള്ളവർക്കൊക്കെ നമ്മുടെ ക്യാമറമാൻ രാജേഷ് തകഴിയുടെ വീട്ടിൽ ഭാര്യ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോ അമ്മയ്ക്ക് ഓണാശംസ പറയാൻ മറക്കണ്ട.